ഒരു ചെറിയൊരു ബൈബിൾ കിസ്സാണ്. ഇതിന് പ്രത്യേകത ഉത്തരം പറയുന്ന എല്ലാവർക്കും സ്പെഷ്യൽ സമ്മാനം ഉണ്ട്. അത് റോബിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. റോബിൻ എല്ലാവർക്കും വിതരണം ചെയ്യുന്നതായിരിക്കും. സഹോദരന്മാരോടും സഹോദരിമാരോടും കോമൺ ആയിട്ടുള്ള ചോദ്യമാണ്, ആർക്ക് വേണമെങ്കിലും ആൻസർ ചെയ്യാമോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, യേശയ്യാവിൻ്റെ പുസ്തകത്തിൽ തൈലിനെ പറ്റി ഒരു വാക്യമുണ്ട്, അത് ആർക്കെങ്കിലും വായിക്കാൻ പറ്റും? ആരാണ് ഉത്തരം പറഞ്ഞത്? ഒരു സമ്മാനം. ഒരു തൈലി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, സദൃശ്യവാക്യത്തിൽ നിന്നാണ്, വെണ്ണയെ പറ്റി, ബട്ടർ, സദൃശ്യവാക്യത്തിൽ ആരാണ്? ബെറ്റി സിസ്റ്റർ സഹോദരമായിരിക്കും ഉത്തരം പറയാവുന്നതാണ്. ബെറ്റി സിസ്റ്ററിനൊരു ബട്ടർ കിട്ടിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവർക്കും അറിയാവുന്നതാണ്, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ചീരയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ചീര, നമ്മൾ കറി വയ്ക്കുന്ന ചീരയെ പറ്റി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. വായിക്കാമോ? വായിക്കാമോ? നോക്കി വായിക്കാം ബൈബിളിൽ കൊണ്ടുണ്ട്. പെട്ടെന്ന് ചീരയെ കൊണ്ട് നിൽക്കാൻ വേണ്ടി പറയാനായി ചോദ്യം. അടുത്ത ചോദ്യം ആവർത്തന പുസ്തകത്തിൽ നിന്നാണ്, മാതൃ നാടകത്തിനെ പറ്റി എവിടെയാണ് ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്? ആവർത്തന പുസ്തകം മാതാരകം. അടുത്തത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഒന്നാണ്, സദൃശ്യവാക്യത്തിലുള്ള വാക്യമാണ്, വെള്ളത്തിനെ പറ്റി, വാട്ടർ, വെള്ളത്തിനെ പറ്റി സദൃശ്യവാക്യത്തിൽ സദൃശ്യവാക്യത്തിൽ നിന്ന് തന്നെയാണ്, ഉണങ്ങിയ അപ്പം, ഉണങ്ങിയ അപ്പം സദൃശ്യവാക്യത്തിൽ നിന്ന്. ചോദ്യം ചോദിക്കാൻ പോവാണ്, നമ്മൾ വീട്ടിലെ നിത്യ ഉപയോഗസ്ഥ തന്നെയാണ്, സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്, മർക്കോസിന്റെ പുസ്തക സുവിശേഷത്തിൽ എവിടെയാണ് കടിയിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്? മർക്കോസിന്റെ സുവിശേഷം ശരിയായ ഉത്തരം. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്,
യേശയ്യാവിന്റെ പുസ്തകത്തിൽ നിന്നാണ്. യേശയ്യാവിന്റെ പുസ്തകത്തിൽ കരിഞ്ചീരകത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കരിഞ്ചീരകത്തിനെ പറ്റി വളരെ ഔഷധങ്ങളുള്ളതാണ്. അടുത്ത ചോദ്യം, നമ്മൾ ഉപ്പിനെ പറ്റിയാണ് ചോദിക്കാൻ പോകുന്നത്. ഒത്തിരി സ്ഥലത്ത് ഉപ്പിനെ പറ്റിയുണ്ട്, പക്ഷേ എവിടെയാണ് തുറപ്പാട് പുസ്തകത്തിൽ ഉപ്പിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്? ഉപ്പുകളല്ല, ആദ്യമായിട്ട് ഉപ്പിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് അവിടെയാണ്, തുറപ്പാടിന്റെ പുസ്തകത്തിൽ. പുറപ്പാടിന്റെ പുസ്തകത്തിലാണ് ഉപ്പിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, ബാങ്കിൽ പറഞ്ഞോ? ആരാ പറഞ്ഞ ആദ്യം? രാജസിസ്റ്ററാണ് പറഞ്ഞത്. അവസാന ചോദ്യമാണ്, നമ്മൾ വലിയ സംഖ്യാപുസ്തകത്തിൽ മത്തങ്ങനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ശരിയായ ഉത്തരം ആരോ വായിച്ചത്? വായിക്കണം. ശരിയാണ്, മാത്തല്ല. താങ്ക് യു എല്ലാവരോടും.